ഹലോ ഫ്രണ്ട്സ്, വൺടെക് കേരളയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോയുമായി എത്തിയിട്ടുള്ളത് ഒരു സീലിംഗ് ഫാനിനെ പരിചയപ്പെടുത്താനാണ്. ഒരു BLDC ടെക്നോളജി വർക്ക് ചെയ്യുന്ന ആറ്റംബർഗ് എന്ന കമ്പനിയുടെ ഒരു സീലിംഗ് ഫാനാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ അൺബോക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അൺബോക്സിങ്ങും പെർഫോമൻസുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ആറ്റംബർഗ് എന്ന കമ്പനിയുടെ BLDC ഫാനാണ്. ആറ്റംബർഗ് എന്ന കമ്പനി നമ്മൾ വേൾഡ് ഫസ്റ്റായിട്ട് BLDC ഫാൻ കൊണ്ടുവന്ന ഒരു കമ്പനിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ബ്രാൻഡിങ് കമ്പനിയാണ് ആറ്റംബർഗ്. ഇതിൽ ഒരുപാട് മോഡലുകൾ അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ എഫിഷ്യോ എന്നൊരു സാധാരണ നോർമൽ ഫാനിൻ്റെ അതേ മോഡലുള്ള ഒരു ഫാനാണ്. ബോക്സ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായി നമുക്കതിൻ്റെ മെൻഷൻ ചെയ്ത ഭാഗങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. ആറ്റംബർഗ് എന്നൊരു വലിയ ബാഡ്ജിങ് ഉണ്ട്. അതേപോലെ അതിൻ്റെ മോഡൽ എഫിഷ്യോ എന്നൊരു മോഡലാണ്. പിന്നെ അതിൻ്റെ 1200 mm ഒരു വൈറ്റ് കളറാണ് നമ്മളിവിടെ അൺബോക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആ ഫാനിൻ്റെ ഒരു റൈറ്റ് സൈഡിൽ അതിൻ്റെ ഒരു പിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൽ കുറച്ച് ഓപ്ഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് സൂപ്പർ എഫിഷ്യൻ്റ് ആണ്, അതേപോലെ BLDC മോട്ടോറാണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ റിമോട്ട് ആണ്. ആ റിമോട്ടിൽ തന്നെ ബൂസ്റ്റിങ്, സ്ലീപ്പിങ്, അതേപോലെ ടൈമർ ഓപ്ഷൻ, അങ്ങനെ 3-4 ഓപ്ഷനുകൾ കൊടുത്തിട്ടുള്ള റിമോട്ടാണ്. പിന്നെ നമ്മൾ ഇയറിൽ സേവ് ചെയ്യുന്ന എനർജി, അതേപോലെ 3x ലോങ്ങർ ഇൻവെർട്ടറിലൊക്കെ നമുക്ക് ഒരുപാട് ഒരു ഫാനിനെ അപേക്ഷിച്ച് സാധാരണ നോർമൽ ഫാനിനെ അപേക്ഷിച്ച് 3 മടങ്ങ് നമുക്ക് കൂടുതൽ ടൈം ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അതാണ് ഈ ഒരു ടെക്നോളജിയുടെ മെയിൻ പ്രത്യേകത. സാധാരണ ഒരു ഫാനിൻ്റെ നോർമൽ ഫാനിൻ്റെ കറണ്ടിൽ നമുക്ക് BLDC ഫാനുകളാണെങ്കിൽ നമുക്കൊരു 3-4 ഫാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ ഞാൻ അതിൻ്റെ ബാഡ്ജിങ് 5 സ്റ്റാർ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ ഫുള്ളി ഡീറ്റെയിൽസ് ഉള്ള ഒരു മെൻഷൻ ചെയ്ത ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ വാറൻറ്റി രജിസ്ട്രേഷനൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. 2+1 ആണ്, അതായത് 3 വർഷമാണ് ഇതിൻ്റെ വാറൻറ്റി വരുന്നത്. പിന്നെ അവരുടേതായിട്ടുള്ള ടോൾ ഫ്രീ നമ്പറൊക്കെ കറക്റ്റായിട്ട് അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ബോക്സിൽ തന്നെ. പിന്നെ ബോക്സിൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോക്സിൽ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ജസ്റ്റ് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 4300 ബോക്സിൽ കാണുന്ന റേറ്റ്. പക്ഷേ നമുക്കൊരു 3500 അകത്തുള്ള റേറ്റിലൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ ടോപ്പ് സൈഡിൽ അതിൻ്റെ വാറൻറ്റി തിയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈ റേറ്റിംഗ് കാണിക്കുന്നുണ്ട്. പിന്നെ അലുമിനിയം വെൻറ്റേഴ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ മില്യൺ യൂസേഴ്സ്, അങ്ങനെയൊക്കെയുള്ള ജസ്റ്റ് ബാഡ്ജിങ്ങളൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഇതാണ് അതിൻ്റെ ബോക്സിൽ വരുന്ന ഫുള്ളി ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് എന്തൊക്കെയാണ് ബോക്സിൻ്റെ അകത്ത് വന്നിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അതിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫാനിൻ്റെ ഒരു നല്ലൊരു വാറൻറ്റി കാർഡ് അതിൽ കാണുന്നുണ്ട്. അതിൻ്റെ ഇൻസ്ട്രക്ഷനൊക്കെ പാടി കൂടിയിട്ടുള്ള ഒരു വാറൻറ്റി കാർഡാണ്. ആ ഒരു വാറൻറ്റി കാർഡിൽ തന്നെയാണ് അതിൻ്റെ ഇൻസ്ട്രക്ഷനും പിന്നെ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഒക്കെ മൊത്തത്തിൽ ഒരൊറ്റ ഇതിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലാണ് അതിൻ്റെ വാറൻറ്റി കാർഡ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വാറൻറ്റി കാർഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ യൂസർ മാനുവൽ. പിന്നെ അതിൻ്റെ ഫിറ്റ് ചെയ്യാനുള്ള നമുക്ക് ഇൻസ്ട്രക്ഷൻ തരാനുള്ളതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫുള്ള് ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഒരു യൂസർ മാനുവൽ പ്ലസ് അതിൻ്റെ ഒപ്പം നമ്മൾ വാറൻറ്റി കാർഡുമായിട്ടുള്ള ഒരു കാർഡാണ് ആദ്യം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് അതിൻ്റെ റോഡാണ്. അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങിലാണ് റോഡ് വന്നിട്ടുള്ളത്. നല്ലൊരു തെർമോക്കോളിൻ്റെ കേസിലായിട്ടാണ് ഒരു റോഡ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ നോർമൽ ഫാനിലൊക്കെ കണ്ടുവരുന്നിട്ടുള്ള അതേ റോഡ് തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബോക്സിൽ ഫാനിൻ്റെ കനോപ്പിയാണ്. അതിൻ്റെ മുകളിലും താഴെയും വരുന്ന കനോപ്പിയാണ്. അതിന്മേൽ തന്നെ മുകൾ ഭാഗത്തുള്ള ആ ഒരു കനോപ്പിയിൽ നമ്മൾ അതിൻ്റെ ബാഡ്ജിങ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നെയിം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ നട്ട് ആൻഡ് ബോൾട്ടിലുള്ള ടൈറ്റ് ചെയ്യാനുള്ള ബോക്സുകളൊക്കെ ഒരു നല്ലൊരു ബോക്സിലാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള പാക്കിങ്ങിലാണ് നമുക്ക് ഈ ഒരു ഫാന് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ഹൂക്കിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുന്ന അതിൻ്റെ റബ്ബർ ബുഷ്, അതേപോലെ അതിൻ്റെ നട്ട് ആൻഡ് ബോൾട്ട് ഒക്കെയാണ് ആ ബോക്സിൽ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റിമോട്ടാണ്.
പിന്നെ അതേപോലെ ആ റിമോട്ടിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്. ബാറ്ററി ഇൻക്ലൂഡ് ആയിട്ട് നമുക്ക് ബോക്സിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ റിമോട്ട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു നമ്മൾ കയ്യിലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ലിം ടൈപ്പ് ആയിട്ടുള്ള ഒരു റിമോട്ടാണ് വന്നിട്ടുള്ളത്. റിമോട്ടിലുള്ള ബാറ്ററി നമ്മുടെ ബോക്സിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ട് വന്നിട്ടുണ്ട്. സാധാരണ ട്രിപ്പിൾ എ ബാറ്ററിയാണ് അതിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ലാസ്റ്റ് പീസ് നമ്മളെ മെയിൻ മോട്ടോറാണ് നമ്മൾ പുറത്തൊക്കെ എടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ BLDC മോട്ടോർ വരുന്നത്. സാധാരണ നോർമൽ ഫാനിൻ്റെ അതേ ഒരു വെയിറ്റൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു ഫാനിനും. ബട്ട് സാധാരണ ഫാൻ അപേക്ഷിച്ച് കപ്പാസിറ്റർ കാര്യങ്ങളൊന്നും നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പുറത്ത് കാണാൻ സാധിക്കില്ല. ജസ്റ്റ് നമുക്ക് ഒരു ഫേസ് ആൻഡ് ന്യൂട്രലുള്ള 2 ലൈന് കൊടുക്കാനുള്ള വയർ മാത്രമേ ഒരു കണക്ടറിൽ കാണുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആർക്കും പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ആ മോട്ടോറിൽ തന്നെ നമ്മൾ പുറത്ത് കണ്ട അതേപോലെ തന്നെ അതിൻ്റെ ബാഡ്ജിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗ്. പിന്നെ അതിൻ്റെ പോലെ അതിൻ്റെ ടോട്ടൽ വാട്ട് 28 വാട്ട്സാണ് ഈ ഒരു ഫാൻ എടുക്കുന്നത്. പിന്നെ അതേപോലെ അതിൻ്റെ വാറൻറ്റി മെൻഷൻ ചെയ്ത ബാർകോഡ് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അവരുടെ രീതിയിലുള്ള അതിൻ്റെ കമ്പനിയുടെ മെൻഷൻ ചെയ്ത കമ്പനി ഡീറ്റെയിലൊക്കെ ആ ഒരു മോട്ടോറിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോട്ടോറിൻ്റെ താഴ്ഭാഗമാണ് ഈ കാണുന്നത്. സെൻറ്റർ ഭാഗത്ത് ഒരു ലൈറ്റ് എന്നൊക്കെ നമ്മൾ റിമോട്ടിൽ കാണുന്നുണ്ട്. നമ്മൾ ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ഓവറോൾ ഒരു ഇതിൻ്റെ മോട്ടോർ വരുന്നത്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ BLDC ഡ്രൈവറൊക്കെ വരുന്നത്. അതായത് ഒരു ഇലക്ട്രോണിക്സ് ബോർഡാണ് ഈ ഫാനിൻ്റെ അകത്ത് വരുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് അതിൻ്റെ ലീഫ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇതാണ് അതിൻ്റെ ലീഫ് വരുന്നത്. സാധാരണ നമ്മൾ നോർമൽ ഫാനൊക്കെ വെക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് പാക്കിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല പെയിൻറ്റിങ് ഒക്കെ നല്ല ഫിനിഷായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ഫിക്സ് ചെയ്തതിന് ശേഷം എത്രത്തോളം പെർഫോമൻസ് ഉണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബോക്സിൽ ഇൻക്ലൂഡ് ആയിട്ട് വന്നിട്ടുള്ളത്. വാറൻറ്റി കാർഡ്, റോഡ്, അതിൻ്റെ കനോപ്പി, പിന്നെ അതിൻ്റെ നട്ട് ആൻഡ് ബോൾട്ട്, റിമോട്ട് ബാറ്ററി, അതേപോലെ മോട്ടോർ, അതിൻ്റെ ലീഫ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഫാനിൽ, അതായത് നമ്മുടെ ബോക്സിൽ BLDC ബോക്സിൽ നമുക്ക് ഇൻക്ലൂഡ് ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഫിക്സ് ചെയ്യേണ്ട വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നമ്മളൊരു കുറച്ച് അധികം പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി ഇങ്ങനെ വരികയാണ്. ഫാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മൾ എടുത്തിട്ടില്ല. കാരണം നമ്മൾ 1, 2, 3, 4 വീഡിയോയിലൊക്കെ ആയിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പെർഫോമൻസ് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് റിമോട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മളെ റിമോട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ഗ്ലൈസിങ്ങോട് കൂടിയുള്ള ഡിസൈനാണ് ഈ നമ്മളെ റിമോട്ട് വന്നിട്ടുള്ളത്. റിമോട്ടിൽ നമ്മൾ ഫസ്റ്റ് തന്നെ 5 സ്പീഡുകളാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ ഒരു B എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതേപോലെ ഇൻസ്ട്രക്ഷനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നോർമൽ റെഗുലേറ്റർ ഒരിക്കലും ഈ BLDC ഫാനുകൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിർബന്ധമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർമൽ റെഗുലേറ്റർ ഷോർട്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് ഒഴിവാക്കുകയോ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് കൺട്രോളൊക്കെ നമ്മൾ റിമോട്ട് വഴിയാണ് വരുന്നത്. പിന്നെ 5 സ്പീഡാണ് വന്നിട്ടുള്ളത്. സെൻട്രൽ ഒരു B എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓരോ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോഴും ഒരു ഇൻഡിക്കേഷൻ നമ്മളെ റിമോട്ടിൽ ഒരു വൈറ്റ് LED ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. പിന്നെ സെൻട്രൽ ഒരു B എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ചെറിയ 1, 2 സ്പീഡിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ബൂസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് B എന്നൊരു ഓപ്ഷൻ അടുക്കി കൊടുത്താൽ മതി. പിന്നെ അതേപോലെ സെൻട്രൽ ടൈമർ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഒരു LED എന്നൊരു ഓപ്ഷൻ കാണാം. പിന്നെ അതേപോലെ സ്ലീപ്പിംഗ് മോഡ്, അങ്ങനെ 2-3 മോഡുകളൊക്കെ ആയിട്ടാണ് നമ്മൾ റിമോട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം റിമോട്ടിൻ്റെ ഡിസൈൻ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല കയ്യിൽ ഒതുങ്ങാവുന്ന നല്ല ക്വാളിറ്റി ഉള്ള പെട്ടെന്നൊന്നും നമുക്ക് കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലുള്ള റിമോട്ടാണ് ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫാൻ ഇൻസ്റ്റാൾ ചെയ്ത് ജസ്റ്റ് 1ാമത്തെ സ്പീഡിൽ നമുക്ക് പ്രസ് ചെയ്ത് നോക്കാം. ഫാൻ സ്പീഡ് നമ്മൾ പ്രസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ആ ഫാനിൻ്റെ മോട്ടോറിൽ റെഡ് LED ബ്ലിങ്ക് ആവുന്നത് കാണാം. അപ്പോൾ നമുക്ക് സെൻസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. നമ്മൾ 1ാമത്തെ സ്പീഡിലാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാറ്റും, അതായത് പെർഫോമൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ജസ്റ്റ് ബാക്കിയുള്ള നമ്പർ കൂടി ജസ്റ്റ് ചെക്ക് ചെയ്യുക. 2ാമത്തെ സ്പീഡിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് അടുത്ത സ്പീഡ് ഒന്ന് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ 3ാമത്തെ സ്പീഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതേപോലെ LED ഓരോ പ്രസ്സിങ്ങിനും LED ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. ഈ 2-3 സ്പീഡൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു 1-2 ആൾക്കൊക്കെ റൂമിൽ കിടന്നുറങ്ങാൻ ജസ്റ്റ് ധാരാളമായിരിക്കും. ആ സമയത്ത് നമുക്ക് ഈ ഒരു ഫാനിൻ്റെ വാട്ട്സ് ഏകദേശം 10 വാട്ട്സിന് താഴെ മാത്രമേ എടുക്കുന്നുള്ളൂ. അതാണ് ഈ ഒരു BLDC ഫാനിൻ്റെ പ്രത്യേകത. നമ്മൾ ഏത് സ്പീഡിലാണോ വർക്ക് ചെയ്യുന്നത് ആ സ്പീഡിനനുസരിച്ചുള്ള വാട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ.
പിന്നെ 4-5 പല സ്പീഡുകളുണ്ട്. ആ 5 സ്പീഡിലൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ല ഹൈ സ്പീഡിൽ വർക്ക് ചെയ്യുന്നില്ല. അത്ര ഒരു സ്പീഡൊന്നും നമുക്ക് ഒരു ഉറങ്ങുന്ന സമയത്തൊന്നും ആവശ്യമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് 2-3 സ്പീഡിലൊക്കെ ഇട്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കും. 5-ാമത്തെ സ്പീഡിലൊക്കെ വളരെ ബൂസ്റ്റ് ആയിട്ടുള്ള വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സാധാരണ നോർമൽ ഫാനൊക്കെ സ്പീഡ് ഉണ്ടോ തോന്നുന്നു. കാരണം ഇതിൻ്റെ നോർമൽ വോൾട്ടേജ് വരുന്നത് തന്നെ ചെറിയ വോൾട്ടേജിൽ തന്നെ ഇത് ഹൈ സ്പീഡിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു വോൾട്ടേജിൻ്റെ ഡിഫറൻസ് ഒന്നും നമ്മൾ ഈ ഒരു BLDC ഫാനുകൾക്ക് പ്രശ്നമായി വരുന്നില്ല. നമ്മൾ പുതിയ ഫാനൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതിന് തീർച്ചയായും നമ്മൾ BLDC ടെക്നോളജിയിൽ മാറിയിരിക്കണം. കാരണം നമുക്ക് ഒരുപാട് വൈദ്യുതി ലാഭിക്കാൻ സാധിക്കും. ഒരു നോർമൽ ഫാനിൻ്റെ വാട്ട്സിൽ നമുക്ക് BLDC 3-4 ഫാനുകളോളം നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ സമയത്ത് ഉപയോഗിക്കുന്ന ഫാനുകളെല്ലാം BLDC ടെക്നോളജിയിൽ നമുക്ക് മാറുകയാണെങ്കിൽ ഒരുപാട് കറണ്ട് ബില്ല് സേവ് ചെയ്യാൻ സാധിക്കും. ഈ BLDC ടെക്നോളജിയെ പറ്റിയുള്ള വിശദമായിട്ടുള്ള 1-2 വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടെക്നോളജി ഫാനിൻ്റെ അകത്ത് വരുന്നത് ഒരു BLDC ഡ്രൈവറാണ്, അതായത് ഒരു ഇലക്ട്രോണിക്സ് ബോർഡാണ്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ എനർജിയിൽ തന്നെ നമുക്ക് വലിയൊരു പെർഫോമൻസ് ഈ ഒരു ഫാന് കാഴ്ചവെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, ബൈ ബൈ.